ബഹുമാനപ്പെട്ട സദസ്സിനെ ഞാൻ ആദ്യമായി എന്നെ പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് അരുൾ NS ദേവെന്നാണ്. ഞാൻ എഴുതി ചിട്ടപ്പെടുത്തിയ ഒരു കവിതയാണ് ഇവിടെ ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ പേര് ജീവിതം എന്നാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതം. ചിലരൊക്കെയൊറ്റയ്ക്കു പങ്കുവയ്ക്കും ദുഃഖം, മറ്റു ചിലരോ കരഞ്ഞു തീർക്കും. ചിലരൊക്കെയൊറ്റയ്ക്കു പങ്കുവയ്ക്കും ദുഃഖം, മറ്റു ചിലരോ കരഞ്ഞു തീർക്കും. ഇനിയുള്ള ചിലരുകൾ എഴുതി വയ്ക്കും, പിന്നെ എഴുതിയ ദുഃഖമതു കാവ്യമാകും. എഴുതിയ ദുഃഖമതു കാവ്യമാകും. ചിലരൊക്കെയൊറ്റയ്ക്കു പങ്കുവയ്ക്കും ദുഃഖം, മറ്റു ചിലരോ കരഞ്ഞു തീർക്കും. ഇനിയുള്ള ചിലരുകൾ എഴുതി വയ്ക്കും, പിന്നെ എഴുതിയ ദുഃഖമതു കാവ്യമാകും. എഴുതിയ ദുഃഖമതു കാവ്യമാകും. നമ്മൾ പറഞ്ഞുള്ള വാക്കുകളൊക്കെയും നാം അറിയാതൊരു അർത്ഥമാകും. നമ്മൾ പറഞ്ഞുള്ള വാക്കുകളൊക്കെയും നാം അറിയാതൊരു അർത്ഥമാകും. നമ്മൾക്കെതിരെ വാദിച്ച മനുഷ്യരും നമ്മോടു ചേർന്നങ്ങ് കൈയടിക്കും. നമ്മോടു ചേർന്നങ്ങു കൈയടിക്കും. എത്ര മേലാധിപത്യങ്ങളുണ്ടെങ്കിലും പങ്കിടാൻ കഴിയാത്ത ദുഃഖമുണ്ട്. എത്ര മേലാധിപത്യങ്ങളുണ്ടെങ്കിലും പങ്കിടാൻ കഴിയാത്ത ദുഃഖമുണ്ട്. പങ്കുവയ്ക്കാൻ കഴിയാത്ത വികാരത്തെ കോപങ്ങളായി പുറത്തെടുക്കും. കോപങ്ങളായി പുറത്തെടുക്കും. മനമെൻ വെളിച്ചം പകിട്ടായി മാറ്റുവാൻ വിശ്വാസ അന്ധത തുടച്ചു നീക്കാം. മനമെൻ വെളിച്ചം പകിട്ടായി മാറ്റുവാൻ വിശ്വാസ അന്ധത തുടച്ചു നീക്കാം. വെളിച്ചം ലഭിച്ചുള്ള മനുഷ്യജന്മങ്ങൾ വെളിച്ചം പരത്തിടും പാരിലെങ്ങും. വെളിച്ചം പരത്തിടും പാരിലെങ്ങും. കുറ്റം പറയാൻ ഒരിക്കലും പറ്റില്ല, കുറ്റമറ്റുള്ള മനുഷ്യരില്ല. കുറ്റം പറയാൻ ഒരിക്കലും പറ്റില്ല, കുറ്റമറ്റുള്ള മനുഷ്യരില്ല. മറ്റുള്ള മുറ്റത്ത് എത്തി നോക്കുന്നൊരു ജീവിത കാഴ്ചകൾ മാറ്റണം നാം. ജീവിത കാഴ്ചകൾ മാറ്റണം നാം. ഏതു നിമിഷമൊഴിഞ്ഞു പോകേണ്ടൊരു വേഷങ്ങളാകുന്ന ജീവിതങ്ങൾ പിന്നിട്ട കാലം തിരികെ വാങ്ങാനുള്ള സമ്പത്ത് ഒട്ടുമേ ആർക്കുമില്ല. സമ്പത്ത് ഒട്ടുമേ ആർക്കുമില്ല. ചിറകു മുറിച്ച പറവയെപ്പോലെ ഞാൻ ചേതനയറ്റ മനസ്സുകളിൽ ചില്ലിട്ടടച്ചൊരു കൂട്ടിൽ വസിക്കുന്ന ചമയമലങ്കാര മത്സ്യമാണ്. ചമയമലങ്കാര മത്സ്യമാണ്. അർത്ഥങ്ങൾ ശേഖരിച്ചാർത്തുല്ലസിച്ചവർ ഇട്ടെറിഞ്ഞു പോകുമോർക്കുക നീ. ആശിച്ച ജീവിതം ആടിത്തിമർക്കാൻ കഴിയാത്ത വേദിയായി ജീവിതങ്ങൾ. കഴിയാത്ത വേദിയായി ജീവിതങ്ങൾ. നന്ദി, നമസ്കാരം.